എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ചെമ്മീൻ കൊണ്ടൊരു ഐറ്റമാണ് ചെമ്മീൻ റോസ്റ്റ്. വെറും ചെമ്മീൻ റോസ്റ്റല്ല, ഒരു സ്പെഷ്യൽ ചെമ്മീൻ റോസ്റ്റാണ്. നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. നമുക്ക് കൂടുതൽ വൈകാതെ വീഡിയോയിലോട്ട് പോയേക്കാം. ഒരു 3 മീഡിയം സൈസ് സവാള, ഒരു 10-15 ചെറിയ ഉള്ളി വേണം, ഒരു തക്കാളി, പിന്നെ വേണ്ടത് 3 പച്ചമുളക്, കറിവേപ്പില, പിന്നെ നമ്മുടെ പ്രധാന ഐറ്റം ചെമ്മീൻ. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത സവാള, ചെറിയ ഉള്ളി, പച്ചമുളക് എന്നിവയെല്ലാം ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ചെമ്മീൻ മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ചെമ്മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് കൂടുതൽ ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ. ചെമ്മീനകത്തേക്ക് പുരട്ടാനായിട്ട് ഞാൻ ആകെ എടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഈ 3 ഐറ്റം മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെമ്മീൻ പൊരിച്ചെടുക്കാനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. അതുകൊണ്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചെമ്മീൻ ആദ്യം നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീൻ കുറച്ചായിട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ആദ്യം ചെമ്മീൻ അല്പം കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് 2 സ്റ്റെപ്പായിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഏകദേശം ഒരു സൈഡായിട്ടുണ്ട്. നമുക്കൊന്ന് മറച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ആദ്യത്തെ ബാച്ച് ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം. ഇതിൽ തന്നെ ഇട്ടങ്ങോട്ട് പൊരിച്ചു കോരാം. അപ്പോൾ നമ്മുടെ അടുത്ത ബാച്ച് ചെമ്മീൻ കൂടെ ശരിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കോരി മാറ്റിയിട്ട് അടുത്ത ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാള, ഒരു 3 ചെറിയ സവാള ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10-20 ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 പച്ചമുളക്, പിന്നെ കറിവേപ്പില. അപ്പോൾ നമുക്ക് ആദ്യം സവാള ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ പൊരിച്ച അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് സവാള ചേർത്ത് വഴറ്റിയെടുക്കാം. ചെമ്മീനിൽ നമ്മൾ മസാല പുരട്ടിയപ്പോൾ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി സവാളയ്ക്കും ചെറിയ ഉള്ളിക്കും മാത്രം വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള ഏകദേശം പകുതി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. കൂടാതെ 2 തണ്ട് കറിവേപ്പില കൂടി. അപ്പോൾ ഇനി അതൊന്ന് വഴന്ന് വരട്ടെ. അതുവരെ നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്ത ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ എന്തായെന്ന് നോക്കാം. വഴന്ന് റെഡിയായിട്ടുണ്ടോ എന്ന് നോക്കാം. ഏകദേശം എല്ലാം വഴന്ന് പാകമായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഈ തക്കാളി കൂടെ ഒന്ന് സവാള, ചെറിയ ഉള്ളിയുടെ കൂട്ടിനകത്ത് കിടന്ന് ഒന്ന് നന്നായിട്ട് വെന്ത് ഉടയട്ടെ. അതുവരെ നമുക്കൊന്നുകൂടെ മൂടി വെക്കാം. അപ്പോൾ നമ്മൾ അവസാനം ചേർത്ത തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തൊടഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ആകെ
ചേർക്കാനുള്ളത് അല്പം മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും മാത്രം. അപ്പോൾ നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്തപ്പോൾ തന്നെ അവൻ്റെ ആ മസാലയുടെ നിറം മാറിയതുണ്ടല്ലേ, ഡാർക്ക് ബ്രൗൺ ടൈപ്പ് ഒരു നിറമായി. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റിന് വേണ്ട മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആഹാ, സൂപ്പറായിട്ടുണ്ട്. ചെമ്മീനിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ ഇറങ്ങി. എങ്ങനെയുണ്ട് കളർ? എങ്ങനെയുണ്ട് നോക്കിക്കേ, സൂപ്പർ കളറല്ലേ. ആ, ശരിക്കും മസാലയൊക്കെ ചെമ്മീനിലേക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ലൊരു കാണാൻ തന്നെ നല്ല സവാളയൊക്കെ നന്നായിട്ട്, സവാളയും ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് എണ്ണയിൽ കിടന്ന് വഴന്ന് നല്ലൊരു മസാല ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് തരണേ കമൻസിലൂടെ. നല്ല ടേസ്റ്റാണ്, കൂടുതൽ ഐറ്റംസ് ഒന്നും ഇല്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ ചെമ്മീൻ റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻസിലൂടെ തരണം. അപ്പോൾ നമുക്ക് ഇതിൽ നല്ല കിടുക്കാച്ച വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.